എഫ് എസ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ബിനോമോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബൈനറി ട്രേഡിംഗ് ഓപ്ഷൻ്റെ ഒരു അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു ഓപ്ഷനെ കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് അതിനകത്തൊരു ഓപ്ഷനുണ്ട്. ആ ടൂർണമെൻറ്റ് ഓപ്ഷനിൽ നമുക്ക് ഡെയിലി ഒരു ലിമിറ്റ് കിട്ടും. ആ ഡെയിലി ലിമിറ്റിൽ നമുക്ക് മാക്സിമം 2700 വരെ എമൗണ്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ലഭിക്കുന്നത് വെച്ചാൽ, ടൂർണമെൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ എടുക്കുക. അതിൽ നമ്മൾക്ക് സൈനപ്പ് ഒന്നും ചെയ്യേണ്ട, ഓൾറെഡി ലോഗിൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ അതിനകത്ത് സൈനപ്പ് ഓപ്ഷനുള്ളത് യെല്ലോ ഒരു ഇത് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലോട്ട് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് കിട്ടും. അപ്പോൾ നമ്മളതിൽ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റിൽ അതിൻ്റെ ഒരു 100 റുപ്പീസ് നമുക്ക് ക്രെഡിറ്റ് കിട്ടും. അപ്പോൾ ഈ 100 റുപ്പീസ് വെച്ചിട്ട് നമുക്ക് ഡെയിലി എത്ര മാക്സിമം ഏൺ ചെയ്യാൻ പറ്റുന്നു അതിനെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് പാർട്ടിസിപ്പൻസ് ഉള്ളതാണ്. അപ്പോൾ എങ്കിലും നമുക്കൊരു 3000 എമൗണ്ട് വരികയാണെങ്കിൽ, ഈ 100നെ മൾട്ടിപ്ലൈ ചെയ്ത് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആദ്യത്തെ 60 സ്ഥാനത്തിനുള്ളിൽ വരാൻ പറ്റും. ഞാൻ ഇന്നലെ പ്ലേ ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് അതിനകത്ത് 57 പൊസിഷനിൽ എത്താൻ പറ്റിയായിരുന്നു. എനിക്ക് ടോട്ടൽ എമൗണ്ട് കിട്ടിയത് 3525 അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഫസ്റ്റിൽ നമ്മൾ ഈ ഡെയിലി രാവിലെ 12:30 ഉച്ചയ്ക്ക് 12:30ക്കാണ് ഈ പ്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. 12:30 മുതൽ 8:30 വരെയാണ് എല്ലാ ദിവസവും ഉണ്ട്. 8:30 ആകുമ്പോൾ അത് ക്ലോസ് ആവും, പ്ലേ ക്ലോസ് ആവും. അപ്പോൾ ഇത് നമുക്ക് 100 ആണ് ആദ്യമേ ക്രെഡിറ്റ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ആ എമൗണ്ട് ലോസ് ആയി കഴിഞ്ഞാൽ വീണ്ടും 70 രൂപ മുടക്കുവാണെങ്കിൽ വീണ്ടും ഈ 100 റീഫില്ലായി കിട്ടും. പക്ഷേ അത് നമ്മൾ കയ്യിൽ നിന്ന് ക്യാഷൊന്നും മുടക്കി പ്ലേ ചെയ്യേണ്ട കാര്യമില്ല. അതല്ലാതെ നമുക്ക് ഫ്രീ കിട്ടുന്ന വെച്ച് തന്നെ നമ്മൾ ആ ഫുൾ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു 5-6 പ്രാവശ്യമൊക്കെ ഫുൾ എമൗണ്ട് കിട്ടുന്ന വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞൊരു 3000 എത്താൻ പറ്റുന്നതാണ്. 3000 എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആദ്യത്തെ 60 സ്ഥാനത്തിനുള്ളിൽ കിട്ടും. ആ ഒരു 60 സ്ഥാനത്തിനുള്ളിൽ നമുക്ക് എന്താണ് അതിൽ നിന്ന് അവർ തരുന്ന പ്രൈസ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനകത്ത് പ്രൈസിങ് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ആ പ്രൈസിനകത്ത് എത്ര ഓരോ പ്രൈസിനും നമുക്ക് എന്താണ് ലഭിക്കുന്നത്, എത്ര എമൗണ്ട് വെച്ചിട്ടാണ് ലഭിക്കുന്നതിനെ കുറിച്ചൊക്കെ അവരതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ശരിക്കും എല്ലാ ദിവസവും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ഫ്രീ ടൈം ഉള്ളപ്പോഴൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ഇതിനകത്ത് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഒരു എമൗണ്ട്. ഇപ്പോൾ ഇതിനകത്ത് പ്രൈസ് നിങ്ങൾ കണ്ടോ, ഫസ്റ്റ് പ്രൈസിൽ വരുന്നത് 2723 രൂപയാണ്. പിന്നെ സെക്കൻഡ് കണ്ടോ 1780. അങ്ങനെ ആ പ്രൈസ് ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ നമുക്കൊരു ആദ്യത്തെ ഒരു 15 മുതൽ 20 നമ്മൾ എത്തുകയാണെന്നുണ്ട്. അല്ലെ നമുക്ക് ഈ പറഞ്ഞ 2721 പറയുന്നത് ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ളവരൊക്കെ കളിക്കുന്ന കേട്ടോ. നമുക്ക് അത്രയൊന്നും പറ്റത്തില്ല. എന്തായാലും ഇപ്പോൾ ഒരു 3500 പറയുന്നത് വളരെ സിമ്പിളായിട്ട് എത്താൻ പറ്റുന്നതാണ്. 3500 മുതൽ ഒരു 7000 അല്ലെങ്കിൽ 8000 നമുക്കിത് മൾട്ടിപ്ലൈ ചെയ്ത് എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് തീർച്ചയായിട്ടും ഒരു 500 കൊണ്ട് ഫസ്റ്റ് ഒരു 15-15 സ്ഥാനത്തിനൊക്കെ കിട്ടുന്നുണ്ട്. 419 രൂപയാണ്. 15 ഒരു 20 ആണെന്നുണ്ടെങ്കിൽ 300 രൂപയ്ക്ക് ഈസിയായിട്ട് ലഭിക്കുകയും. അപ്പോൾ ഈ 300 രൂപ എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും ഒരു അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളൊന്ന് ശ്രദ്ധിച്ച് പ്ലേ ചെയ്യുന്നവരാണെങ്കിൽ ശ്രദ്ധിച്ചൊന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5-6 വിൻ അടുപ്പിച്ച് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഈ എമൗണ്ട് സുഖമായിട്ട് കിട്ടുന്നതാണ്. അതിൽ 20 എത്തുകയെന്ന് പറയുന്നത് നമുക്കൊരു ഡെസ്ക്ടോപ്പ് വേർഷനിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും എത്ര എമൗണ്ട് പ്രൈസ് വരിക എന്നുള്ളത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ അതിൻ്റെ റിസൾട്ട് നമുക്കറിയാം. അപ്പോൾ നമുക്കൊരു അപ്രോക്സിമേറ്റ് 5000 to 8000 ഉള്ളിൽ വരികയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു 300 മുതൽ 500 എമൗണ്ട് ഡെഫിനറ്റായിട്ടും കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇന്നലെ പ്ലേ ചെയ്ത് ഞാനൊരു റഫായിട്ട് അടിച്ചു വിട്ടാണ്. ഒരു അരമണിക്കൂർ ഞാൻ പ്ലേ ചെയ്തിട്ടു. പക്ഷേ എനിക്ക് 57 പൊസിഷൻ കിട്ടി. എനിക്ക് 84 രൂപയാണ് ലഭിച്ചതാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. 60 സ്ഥാനം മുതൽ മേലോട്ടൊരു 52 വരെ കണ്ടാണ്, 54 വരെ കണ്ടാന്ന് തോന്നുന്നു. 84 രൂപ വെച്ചിട്ട് നമുക്ക് പ്രൈസ് മണിയായിട്ട് ലഭിക്കും. അപ്പം 51 വരെ കേട്ടോ. 50 മുതൽ മേളിലോട്ടൊരു 40 വരെ ആയിരിക്കും. 41 വരെ 101 രൂപ ലഭിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം നമുക്ക് എങ്ങനെയായാലും ഒരു 20 പ്ലേസിനുള്ളിൽ നമ്മൾ എൻ്റർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് 400 രൂപ 300 രൂപ 400 റേഞ്ച് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നലത്തെ എൻ്റെ ഒരു പ്ലേ ഹിസ്റ്ററി ഞാനിങ്ങനെ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണേ. അതിപ്പോൾ ഫസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ അത് 100 രൂപ ഇട്ടു. ആ ഫുൾ എമൗണ്ട് ഇട്ടപ്പോൾ എനിക്ക് 181 വന്നു. അത് 3:50 ഞാൻ പ്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ടൈമും കൂടെ ഒന്ന് നോക്കിയാൽ ഞാൻ എത്ര സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും ആ എമൗണ്ട് കിട്ടിയപ്പോൾ ഇട്ടപ്പോൾ എനിക്കത് 327 327 ഞാൻ ഫുൾ ഇട്ടപ്പോൾ 591 വന്നു. 590 ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് 1077 വന്നു. പിന്നെ ഞാൻ 500 ഇട്ട് കളിച്ച് നോക്കി. അപ്പോൾ എനിക്ക് അവിടെ ലോസ് വന്നു. പക്ഷേ പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ഫുൾ ഇട്ടു.
പിന്നെ അങ്ങോട്ട് ഞാൻ ഫുൾ എമൗണ്ട്, അതായത് എനിക്ക് ലിമിറ്റ് എന്ന് പറയുന്നത് 1000 ആണ് കേട്ടോ. നമുക്ക് 1000-ന് മുകളിൽ എത്ര ഉണ്ടെങ്കിലും നമുക്ക് 1000 വരെ മാക്സിമം ഡെപ്പോസിറ്റ് ചെയ്ത് കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആ ഇട്ട 1000 വന്നതിന് ശേഷം പിന്നെ ഞാൻ ഇട്ട എമൗണ്ടല്ല, ഒരു 3 പ്രാവശ്യത്തേക്ക് ഞാൻ ഫുൾ എമൗണ്ട് തന്നെ ഇട്ടു. ആ ഫുൾ ഇട്ടപ്പം അത് റിസ്ക് ആയിട്ട് ഞാൻ ഇട്ടാണ് ഇട്ടത്. പക്ഷേ എനിക്ക് വിൻ അടിച്ചു. ഞാൻ 3000+ ലാൻഡ് ചെയ്തപ്പോൾ ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു. കാര്യം എനിക്കിതിൻ്റെ ഒരു എന്താണ് ഇതിൻ്റെ ഒരു സംഭവം. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്ലേ ചെയ്തില്ല. ഞാൻ ആ 3500 വെച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു 8:30 ആകാനായിട്ട്. വൈകിട്ട് കളി സ്റ്റോപ്പ് ചെയ്യുന്നവരത്തേക്ക് വെയിറ്റ് ചെയ്തു. അപ്പോൾ എനിക്കത് 57 പൊസിഷനിൽ ഞാൻ ലാൻഡ് ചെയ്യുകയും ചെയ്തു. അത് മാത്രമല്ല അതിൻ്റെ പ്രൈസ് മണി ആയിട്ടുള്ള 84 എനിക്ക് ലഭിക്കുകയും ചെയ്തത്. ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിട്ട് അത് മെസ്സേജ് വരും. അപ്പോൾ തന്നെ നമുക്കത് റിയൽ അക്കൗണ്ടിൽ ഷോ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ എമൗണ്ട് വെച്ചിട്ട് വീണ്ടും നമുക്ക് വേണമെങ്കിൽ പ്ലേ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ എമൗണ്ട് വിഡ്രോ ചെയ്യാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.